ശ്രീ പിണറായി വിജയനും ഈ ഗൂഢാലോചന പങ്കാളിയാണ്. അതുകൊണ്ട് ആത്മാഭിമാനമുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് പറയാൻ ശ്രീ പിണറായി വിജയൻ തയ്യാറാകണം. ബെന്നി ബെഹനാൻ ഉറപ്പ് കൊടുക്കുന്നതിന്റെ ടെലിഫോൺ രേഖകളാണ് സരിത പുറത്തുവിട്ടത്. അബ്ദുള്ള കുട്ടിക്കെതിരായ കേസ് പിൻവലിക്കാൻ ബെന്നി ആവശ്യപ്പെടുന്നതും ഈ ശബ്ദരേഖയിലുണ്ട്. സരിത ബെന്നി ബെഹനാനുമായി നടത്തിയ ഫോൺ സംഭാഷണം കേൾക്കാം ഇനി. ഹലോ, മോർണിംഗ്. അതിനകത്ത് സമ്മാന രൂപ അവരാരും ബന്ധപ്പെട്ടായിരുന്നോ? ഞാൻ ആരുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. സാറിനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, സാറിനെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഞാൻ ആരെയും വിളിച്ചിട്ടില്ല. ഞാൻ ആരോട് ഏതായാലും സഹായകരമായി നടപടിയെടുക്കുക. അത് പിന്നെ അതില് പറഞ്ഞത് അത് ഞങ്ങളെല്ലാവരും ഇത് കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടല്ലോ, 9-ാം തീയതി കുറച്ച് വേണ്ടത്തുണ്ടല്ലോ. അവസാനം ലാസ്റ്റ് എനിക്ക് ഞാൻ മാത്രം ഉത്തരം പറയേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് അത് ഉണ്ടാവത്തില്ല. അത് ഉണ്ടാവത്തില്ലെന്ന് ഞാൻ ഈ അബ്ദുള്ളക്കുട്ടിയുടെ കാര്യത്തിൽ തന്നെ ഉമ്മൻചാണ്ടി സാർ പറഞ്ഞു, ഇനിയും ഞാൻ എന്തെങ്കിലും ആരോപണം പറഞ്ഞാൽ അതും ഇതുപോലെ കളയാമെന്ന്. അങ്ങനെയല്ല, എവിഡൻസ് സഹിതമുള്ള കാര്യങ്ങൾ എൻ്റെ കയ്യിലുള്ളൂ. ശ്രീധരൻ നായരെ കണ്ടില്ല എന്നുള്ള കേസ് തന്നെ ശ്രീധരൻ നായരെ കണ്ടില്ല എന്നാണ് ഞാൻ മൊഴി പറയേണ്ടത് അല്ലേ? യഥാർത്ഥത്തിൽ എന്താണ് അങ്ങനെ പോലും ഫേവർ ചെയ്യാത്തവരാണ് ഇനി സോളർ കമ്മീഷനിൽ ഫേവറബിൾ ആയിട്ട് മൊഴി കൊടുത്തു കഴിയുമ്പോൾ ബാക്കി ചെയ്യാൻ പോകുന്നത്. ചെയ്യുകയല്ല നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ.